ಬೀದಿ ನಾಯೊಂದು ಅಟ್ಟಾಡಿಸಿ ದಾಳಿ, ಬಾಲಕನಿಗೆ ಗಂಭೀರ ಗಾಯ. ಬೀದಿ ನಾಯಿಗಳ ಹಾವಳಿ ವಿಪರೀತವಾಗಿದ್ದು ಕಡಿದು ಗಾಯಗೊಳಿಸುತ್ತಿರುವ ಬಗ್ಗೆ ಆಗಾಗ ವರದಿಯಾಗುತ್ತಿದೆ. ಮಂಗಳವಾರ ಸಂಜೆ ಮದ್ರಸಕ್ಕೆ ತೆರಳುತ್ತಿದ್ದ 8 ವರ್ಷದ ಬಾಲಕನೊಬ್ಬನಿಗೆ ಬೀದಿ ನಾಯಿಯೊಂದು ಅಟ್ಟಾಡಿಸಿ ದಾಳಿ ನಡೆಸಿ ಗಂಭೀರ ಗಾಯಗೊಳಿಸಿದ ಪ್ರಸಂಗ ನಡೆದಿದೆ. ಮಂಜೇಶ್ವರ ಸಬ್ ರಿಜಿಸ್ಟ್ರಾರ್ ಕಚೇರಿ ಪರಿಸರದ ನಿವಾಸಿ ರಶೀದ್ ಎಂಬವರ ಪುತ್ರ ಅಬೂಬಕರ್ ರಫಾನ್ ಎಂಬಾತನನ್ನು ನಾಯಿ ಕಚ್ಚಿ ಗಂಭೀರ ಗಾಯಗೊಳಿಸಿದೆ. ಬಾಲಕನ ಬೊಬ್ಬೆ ಕೇಳಿ ಜನ ಸೇರುವಾಗ ನಾಯಿ ಬಾಲಕನನ್ನು ಬಿಟ್ಟು ಓಡಿದೆ. ಬಳಿಕ ಬಾಲಕನನ್ನು ಕಾಸರಗೋಡಿನ ಆಸ್ಪತ್ರೆಗೆ ಕೊಂಡೊಯ್ಯಲಾಗಿದೆ. ಸ್ಥಳೀಯಾಡಳಿತ ಸಂಸ್ಥೆಗಳು ಬೀದಿ ನಾಯಿಗಳ ವಿರುದ್ಧ ಯಾವುದೇ ಕ್ರಮಕ್ಕೆ ಮುಂದಾಗದೇ ಇರುವುದು ಸ್ಥಳೀಯರ ತೀವ್ರ ಆಕ್ರೋಶಕ್ಕೆ ಕಾರಣವಾಗಿದೆ. പ്രിയമുള്ളവരെ, മഞ്ചേശ്വരം പഞ്ചായത്തിൻ്റെ പരിധിയിൽ തെരുവ് നായ ശല്യം വളരെ രൂക്ഷമായ ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷമായി ഈ തെരുവ് നായ ശല്യത്തിനെതിരെ കൃത്യമായിട്ടുള്ള സമരമുഖത്താണ് STP മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. നിരന്തരമായി ഈ തെരുവ് നായ ശല്യം കൊണ്ട് നാട്ടുകാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും കന്നുകാലികൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് മഞ്ചേശ്വരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായി പഞ്ചായത്തിലേക്ക് സമരങ്ങൾ നടത്തിയിട്ടും അതുപോലെയുള്ള ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ടുള്ള ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടും ഇതിനെതിരെ ഒരു അണുമണി തൂക്കം പോലും ഇവിടെ ഇതിനെതിരെ ശബ്ദിക്കുവാൻ അധികാരികളും ബന്ധപ്പെട്ട സംവിധാനങ്ങളും മുന്നോട്ട് വരാത്ത ഒരു സാഹചര്യമാണ് മഞ്ചേശ്വരത്തിൽ. നിലവിലെ സാഹചര്യത്തിൽ വളരെ ഒരു ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാഞ്ചാലത്തുനിന്ന് ഒരു റഷീദിൻ്റെ മകൻ റഫാനിന് നായ കഴിച്ചുകൊണ്ട് ഇന്നിപ്പോൾ MNC അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ അതോടൊപ്പം നാളെ രാവിലെ 10:30 മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്യുമെന്ന് മഞ്ചേശ്വരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ കീഴിൽ നടത്തുമെന്ന് അറിയിക്കുകയാണ്.